ഹലോ നമസ്കാരം. നമ്മൾ ഡയറി ഫാം ഇൻസ്ട്രക്ടർ സിലബസിലുള്ള യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സിലബസ് അനുസരിച്ച് SI സിസ്റ്റം ഓഫ് യൂണിറ്റ്സ്, കൺവേർഷൻ ഓഫ് വൺ യൂണിറ്റ് ടു അനദർ, ഡയമെൻഷണൽ അനാലിസിസ്, ഇത്രയുമാണ് യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സിൽ പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് പോർഷനിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സ് ആണ് നോക്കുന്നത്. ടു മെഷർ എ ഫിസിക്കൽ ക്വാണ്ടിറ്റി, ഒരു ഭൗതിക അളവിനെ, അതായത് ലെങ്ത്, മാസ്, ടൈം, നീളം, പിണ്ഡം, അതുപോലെ തന്നെ സമയം തുടങ്ങിയവയെ അളക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്റ്റാൻഡേർഡ് ഓഫ് മെഷർമെൻറ്റ്, അതായത് നമുക്കൊരു അളവുകോൽ ആവശ്യമാണ്. ദിസ് സ്റ്റാൻഡേർഡ് ഓഫ് മെഷർമെൻറ്റ് ഈസ് കോൾഡ് ദ യൂണിറ്റ് ഓഫ് ദാറ്റ് ഫിസിക്കൽ ക്വാണ്ടിറ്റി. ഇങ്ങനെയുള്ള ദിസ് സ്റ്റാൻഡേർഡ് ഓഫ് മെഷർമെൻറ്റ്, ഇത്തരത്തിലുള്ള ഒരു അളവുകോലിനെയാണ് നമ്മൾ യൂണിറ്റ് എന്ന് പറയുന്നത്. അതായത് എല്ലാ അളവുകളെയും, എല്ലാ ഫിസിക്കൽ ക്വാണ്ടിറ്റിയെയും അളക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്റ്റാൻഡേർഡ് ഓഫ് മെഷർമെൻറ്റ്, ഒരു അളവ് കോൽ ആവശ്യമാണ്. ഈ അളവുകോലിനെയാണ് നമ്മൾ യൂണിറ്റ് ഓഫ് ദാറ്റ് ഫിസിക്കൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ലെങ്ത് എന്ന് പറയുന്ന ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റിയാണ്. അതിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്ററാണ്. അതിനെ നമ്മൾ അളക്കുന്നത് മീറ്റർ വെച്ചിട്ടാണ്. ലെങ്ത് നമ്മൾ അളക്കുന്നത് മീറ്ററിലാണ്, ലെങ്ത് പറയുന്നത് മീറ്ററിലാണ്. അതാണ് ഇവിടെ എക്സാമ്പിളായിട്ട് പറയുന്നത്. ഇനി എന്താണ് മെഷർമെൻറ്റ് അല്ലെങ്കിൽ അളക്കൽ എന്ന് പറയുന്നത്? ദ കമ്പാരിസൺ ഓഫ് എ ഫിസിക്കൽ ക്വാണ്ടിറ്റി വിത്ത് എ സ്റ്റാൻഡേർഡ് ക്വാണ്ടിറ്റി ഈസ് കോൾഡ് മെഷർമെൻറ്റ്. അതായത് ഒരു കമ്പാരിസൺ ആണ് ഫിസിക്കൽ ക്വാണ്ടിറ്റി, ഭൗതിക അളവും അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ക്വാണ്ടിറ്റിയും തമ്മിലുള്ള ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ ഒരു കമ്പാരിസൺ ആണ് എന്തെന്ന് പറയുന്നത് മെഷർമെൻറ്റ് എന്ന് പറയുന്നത്. അടുത്ത നമ്മൾ പറയുന്നത് ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ആണ്. എന്താണ് ഫിസിക്കൽ ക്വാണ്ടിറ്റീസ്? ദോസ് ക്വാണ്ടിറ്റീസ് വിച്ച് ക്യാൻ ഡിസ്ക്രൈബ് ദ ലോസ് ഓഫ് ഫിസിക്സ് ആർ കോൾഡ് ദ ഫിസിക്കൽ ക്വാണ്ടിറ്റി. ഭൗതിക ശാസ്ത്ര നിയമങ്ങൾ വിവരിക്കാൻ കഴിയുന്ന അളവുകളെയാണ് നമ്മൾ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത്. എ ഫിസിക്കൽ ക്വാണ്ടിറ്റി ഈസ് വൺ ദാറ്റ് ക്യാൻ ബി മെഷേർഡ്. ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് നമുക്ക് മെഷർ ചെയ്യാനായിട്ട് കഴിയും, അതായത് അളക്കാൻ കഴിയും. അപ്പോൾ ദോസ് ക്വാണ്ടിറ്റീസ് വിച്ച് ക്യാൻ ഡിസ്ക്രൈബ് ദ ലോസ് ഓഫ് ഫിസിക്സ് ആർ കോൾഡ് ഫിസിക്കൽ ക്വാണ്ടിറ്റി. ഭൗതിക ശാസ്ത്ര നിയമങ്ങളെ വിവരിക്കാൻ കഴിയുന്ന അളവുകളാണ് ഫിസിക്കൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. എക്സാമ്പിൾ ഏതൊക്കെയാണ്? ലെങ്ത്, മാസ്, ടൈം, പ്രഷർ, ടെമ്പറേച്ചർ, കറണ്ട് ആൻഡ് റെസിസ്റ്റൻസ്. ഇത്രയും തന്നെ ഫിസിക്കൽ ക്വാണ്ടിറ്റീസിൽ വരുന്നതാണ്. ലെങ്ത്, മാസ്, ടൈം, പ്രഷർ, ടെമ്പറേച്ചർ, കറണ്ട് ആൻഡ് റെസിസ്റ്റൻസ് ആർ കൺസിഡേർഡ് ആസ് ഫിസിക്കൽ ക്വാണ്ടിറ്റീസ്. ക്ലാസിഫിക്കേഷൻ ഓഫ് ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ആണ് എടുത്തത്. ദ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ആർ ക്ലാസിഫൈഡ് ഇൻറ്റു ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് ഓർ ബേസ് ക്വാണ്ടിറ്റീസ്, അതുപോലെ തന്നെ ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ്. അപ്പോൾ ഫിസിക്കൽ ക്വാണ്ടിറ്റീസിനെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് അല്ലെങ്കിൽ ബേസ് ക്വാണ്ടിറ്റീസ്, ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ്. എന്താണ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ്? ദ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ദാറ്റ് ആർ ഇൻഡിപെൻഡന്റ് ഓഫ് ഈച്ച് അതർ ആർ കോൾഡ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ്. ദ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ദാറ്റ് ആർ ഇൻഡിപെൻഡന്റ് ഓഫ് ഈച്ച് അതർ, പരസ്പരം ഡിപ്പെൻഡ് ചെയ്യാത്ത ഫിസിക്കൽ ക്വാണ്ടിറ്റീസിനെയാണ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത്. ദ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ദാറ്റ് ആർ ഇൻഡിപെൻഡന്റ് ഓഫ് ഈച്ച് അതർ ആർ കോൾഡ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ്. ഓൾ ദ അതർ ക്വാണ്ടിറ്റീസ് വിച്ച് ക്യാൻ ബി എക്സ്പ്രസ്ഡ് ഇൻ ടേംസ് ഓഫ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ്. മറ്റുള്ള ഫിസിക്കൽ ക്വാണ്ടിറ്റീസ്, all the other quantities which can be expressed in terms of fundamental quantities are called the derived quantities. ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസിൽ എക്സ്പ്രസ് ചെയ്യപ്പെടുന്ന അളവുകളാണ് ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത്. ഓൾ ദ അതർ ക്വാണ്ടിറ്റീസ് വിച്ച് ക്യാൻ ബി എക്സ്പ്രസ്ഡ് ഇൻ ടേംസ് ഓഫ് ദ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് ആർ കോൾഡ് ദ ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ്. അപ്പോൾ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് ഓർ ബേസ് ക്വാണ്ടിറ്റീസ് ആൻഡ് ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ്, ഈ രണ്ടെണ്ണവും ഫിസിക്കൽ ക്വാണ്ടിറ്റീസിൻ്റെ ക്ലാസിഫിക്കേഷൻ ആണ്. അടുത്തത് യൂണിറ്റ്സ് ആണ്. യൂണിറ്റ്സ് എന്ന് പറഞ്ഞാൽ ദ റെഫറൻസ് സ്റ്റാൻഡേർഡ് യൂസ്ഡ് ടു മെഷർ ദ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ഈസ് കോൾഡ് ദ യൂണിറ്റ്. ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റിയെ മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മാനദണ്ഡത്തെയാണ് നമ്മൾ യൂണിറ്റ് എന്ന് പറയുന്നത്. ദ റെഫറൻസ് സ്റ്റാൻഡേർഡ് യൂസ്ഡ് ടു മെഷർ ദ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ഈസ് കോൾഡ് ദ യൂണിറ്റ്. നമുക്കറിയാം, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലെങ്തിനെ നമ്മൾ മീറ്ററിൽ, അതുപോലെ തന്നെ കിലോമീറ്ററിൽ അല്ലെങ്കിൽ സെൻറ്റിമീറ്ററിലൊക്കെ അളക്കുന്നത്. ഇവിടെ സെൻറ്റിമീറ്റർ, കിലോമീറ്റർ, അതുപോലെ തന്നെ മീറ്റർ എന്നൊക്കെ പറയുന്നത് അതിൻ്റെ യൂണിറ്റ് ആണ്. അതുപോലെ തന്നെ മാസ്, കിലോഗ്രാം, അതുപോലെ തന്നെ ഗ്രാം എന്നൊക്കെ പറയുന്നത് അതിൻ്റെ യൂണിറ്റ് ആണ്. അടുത്തത് ടൈപ്സ് ഓഫ് യൂണിറ്റ്സ് ആണ്. യൂണിറ്റ്സിനെ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു: ഫണ്ടമെന്റൽ യൂണിറ്റ്സ്, ഡിറൈവ്ഡ് യൂണിറ്റ്സ്. ഒന്ന് ഫണ്ടമെന്റൽ യൂണിറ്റ്സ്. ദ യൂണിറ്റ്സ് ഡിഫൈൻഡ് ഫോർ ദ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് ആർ കോൾഡ് ഫണ്ടമെന്റൽ യൂണിറ്റ്സ്. അതായത് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസിന് വേണ്ടിയിട്ട് ഡിഫൈൻ ചെയ്തിരിക്കുന്ന യൂണിറ്റിനെയാണ് ഫണ്ടമെന്റൽ യൂണിറ്റ് എന്ന് പറയുന്നത്. അതായത് അടിസ്ഥാന അളവുകൾക്കായിട്ട് നിർവചിച്ചിരിക്കുന്ന യൂണിറ്റുകളെയാണ് അടിസ്ഥാന യൂണിറ്റുകൾ എന്ന് പറയുന്നത്. ദ യൂണിറ്റ്സ് ഡിഫൈൻഡ് ഫോർ ദ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് ആർ കോൾഡ് ഫണ്ടമെന്റൽ യൂണിറ്റ്സ്. അടിസ്ഥാന അളവുകൾക്കായിട്ട് നിർവചിച്ചിരിക്കുന്ന യൂണിറ്റുകളെയാണ് അടിസ്ഥാന യൂണിറ്റുകൾ എന്ന് പറയുന്നത്. ദെൻ ഡിറൈവ്ഡ് യൂണിറ്റ്സ്. അടുത്തത് ഡിറൈവ്ഡ് യൂണിറ്റ്സ് ആണ്. ദ യൂണിറ്റ്സ് ഓഫ് ആൾ അതർ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് വിച്ച് ആർ ഡിറൈവ്ഡ് ഫ്രം ദ ഫണ്ടമെന്റൽ യൂണിറ്റ്സ് ആർ കോൾഡ് ദ ഡിറൈവ്ഡ് യൂണിറ്റ്സ്. അതായത് അടിസ്ഥാന യൂണിറ്റുകളിൽ നിന്നും ഡിറൈവ് ചെയ്തെടുത്തിട്ടുള്ള എല്ലാ ഭൗതിക അളവുകളുടെയും യൂണിറ്റുകളെ ആണ് ഡിറൈവ്ഡ് യൂണിറ്റ്സ് എന്ന് വിളിക്കുന്നത്. യൂണിറ്റ്സ് ഓഫ് ആൾ അതർ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് വിച്ച് ആർ ഡിറൈവ്ഡ് ഫ്രം ദ ഫണ്ടമെന്റൽ യൂണിറ്റ്സ് ആർ കോൾഡ് ദ ഡിറൈവ്ഡ് യൂണിറ്റ്സ്. അടുത്തത് സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് ആണ്. സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് ഇത് 4 തരത്തിലാണുള്ളത്. ഒന്ന് FPS സിസ്റ്റം, 2 CGS സിസ്റ്റം, അടുത്തത് MKS സിസ്റ്റം, ലാസ്റ്റ് വൺ SI സിസ്റ്റം. അതിൽ ആദ്യത്തത് FPS സിസ്റ്റം ആണ്. ഇതിൽ നമ്മൾ FPS സിസ്റ്റത്തിൽ ലെങ്തിനെ നമ്മൾ ഫൂട്ടിലാണ് പറയുന്നത്. ലെങ്തിൻ്റെ യൂണിറ്റ് ഫൂട്ടിലാണ് പറയുന്നത്. അതുപോലെ ദ യൂണിറ്റ് ഓഫ് മാസ് നമ്മൾ
എക്സ്പ്രസ് ചെയ്യുന്നത് പൗണ്ടിലാണ്. ദെൻ ടൈമിന് സെക്കൻഡിലാണ് പറയുന്നത്. ഇപ്പോൾ ലെങ്ത് ഫൂട്ട്, അതുപോലെ മാസ് പൗണ്ട്, ദെൻ ടൈം എന്ന് പറയുന്നത് സെക്കൻഡിലാണ് പറയുന്നത്. ദാറ്റ് ഈസ് FPS സിസ്റ്റം. രണ്ടാമത്തത് CGS സിസ്റ്റമാണ്. ഇവിടെയും വന്നിട്ട് ലെങ്ത് എന്ന് പറയുന്നത് സെൻറ്റിമീറ്ററിലും അതുപോലെ തന്നെ മാസ് ഗ്രാമിലും ടൈം സെക്കൻഡിലും ആണ് പറയുന്നത്. CGS സിസ്റ്റത്തിൽ ലെങ്ത് സെൻറ്റിമീറ്ററിൽ, അതുപോലെ തന്നെ മാസ് ഗ്രാമിൽ, ടൈം എന്ന് പറയുന്നത് സെക്കൻഡിലാണ് പറയുന്നത്. ഇനി തേർഡ് വൺ വന്നിട്ട് MKS സിസ്റ്റമാണ്. ഇവിടെ നമ്മൾ ലെങ്ത് എന്ന് പറയുന്നത് മീറ്ററിലും മാസ് കിലോഗ്രാമിലും അതുപോലെ തന്നെ ടൈം സെക്കൻഡിലുമാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മൂന്നിലും കോമൺ ആയിട്ട് ടൈം സെക്കൻഡിലാണ് പറയുന്നത്. ഇതിൽ മൂന്നിലും ടൈം എന്ന് പറയുന്നത് സെക്കൻഡിലാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് FPS, രണ്ട് CGS, മൂന്ന് MKS, ലാസ്റ്റ് വൺ വന്നിട്ട് SI സിസ്റ്റം. അപ്പോൾ സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് 4 ടൈപ്സ് ആണ് ഉള്ളത്. അപ്പോൾ നാലാമത്തത് വന്നിട്ട് SI സിസ്റ്റമാണ്. SI സിസ്റ്റം, ദി സിസ്റ്റം ഈസ് വൈഡ്ലി യൂസ്ഡ് ഇൻ ഓൾ മെഷർമെൻറ്റ്സ് ത്രൂ ഔട്ട് ദ വേൾഡ്. അപ്പോൾ SI സിസ്റ്റമാണ് മെഷർമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ യൂണിവേഴ്സായിട്ട് യൂസ് ചെയ്യുന്നത്. ദ സിസ്റ്റം ഈസ് ബേസ്ഡ് ഓൺ 7 ബേസിക് യൂണിറ്റ്സ് ആൻഡ് 2 സപ്ലിമെൻ്ററി യൂണിറ്റ്സ്. അപ്പോൾ ഈ SI സിസ്റ്റത്തിൽ 7 ബേസിക് യൂണിറ്റ്സും അതുപോലെ തന്നെ 2 സപ്ലിമെൻ്ററി യൂണിറ്റ്സും ആണ് ഉള്ളത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ SI സിസ്റ്റമാണ് വേൾഡ് വൈഡായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിൽ 7 ബേസിക് യൂണിറ്റ്സും അതുപോലെ തന്നെ 2 സപ്ലിമെൻ്ററി യൂണിറ്റ്സും ഉണ്ട്. ഫസ്റ്റ് ബേസിക് യൂണിറ്റ് വന്നിട്ട് ലെങ്ത് ആണ്. അതിൻ്റെ യൂണിറ്റ് മീറ്റർ ആണ്. സിമ്പൽ എന്ന് പറയുന്നത് എമ്മിലാണ് നമ്മൾ പറയുന്നത്. സെക്കൻഡ് വൺ വന്നിട്ട് മാസ് കിലോഗ്രാമിലാണ് പറയുന്നത്, kg എന്ന്. അപ്പോൾ മാസ് കിലോഗ്രാമിൽ അതിനെ നമ്മൾ സിമ്പൽ kg എന്നാണ് എക്സ്പ്രസ് ചെയ്യുന്നത്. ദെൻ ടൈം സെക്കൻഡ് എക്സ്പ്രസ് ചെയ്യുന്നത് സിമ്പൽ സ്മോൾ s ആണ്. ദെൻ ടെമ്പറേച്ചർ കെൽവിൻ ക്യാപിറ്റൽ K. ഇലക്ട്രിക് കറണ്ട് ആംബിയർ A കൊണ്ട് എക്സ്പ്രസ് ചെയ്യുന്നു. നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് മോളിലാണ് പറയുന്നത്. അത് നമ്മൾ സിമ്പൽ MOL മോള് തന്നെയാണ് പറയുന്നത്. അടുത്തത് വന്നിട്ട് ലൂമിനസ് ഇൻറ്റൻസിറ്റി. അത് നമ്മൾ ക്യാൻഡിലയിലാണ് പറയുന്നത്. CD കൊണ്ട് സിമ്പൽ എക്സ്പ്രസ് ചെയ്യുന്നു. ദെൻ നമ്മൾ ബേസിക് യൂണിറ്റ്സ് കഴിഞ്ഞു. ദെൻ സപ്ലിമെൻ്ററി യൂണിറ്റ്സ് എന്ന് പറയുന്നത് ഒന്ന് പ്ലെയിൻ ആംഗിൾ ആണ്. അതിന് നമ്മൾ റേഡിയൻ ആണ് അതിൻ്റെ യൂണിറ്റ്. റേഡിയൻ്റെ RAD കൊണ്ട് നമ്മൾ അതിനെ സിമ്പൽ എക്സ്പ്രസ് ചെയ്യുന്നു. സോളിഡ് ആംഗിൾ വന്നിട്ട് സ്റ്റെറേഡിയൻ ആണ്. SR കൊണ്ടാണ് സിമ്പൽ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്.